ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ഡിഫൻഡക് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എവർക്കും സ്വാഗതം. ഞാൻ അരുണ് ശിമ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ കാണാൻ പോകുന്ന വൺ പ്ലസ് നോഡിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ്. വൺ പ്ലസ് നോഡിൻ്റെ ബോക്സാണ് നമ്മുടെ കയ്യിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് നോഡെന്ന് നൽകിയിട്ടുണ്ട്, സൈഡിലായിട്ട് തന്നെ വൺ പ്ലസ് നോഡെന്നും നൽകിയിട്ടുണ്ട്, ബാക്കിലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നൽകിയിട്ടുണ്ട്. നമ്മൾ ബ്ലൂ മാർബിൾ വേരിയൻറ്റിലുള്ള കളറാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. 12 GB റാമും 256 GB സ്റ്റോറേജും വരുന്ന മൊബൈലാണ് നമ്മളിലിരിക്കുന്നത്. കോൾക്കോം സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. 3 വേരിയൻറ്റുകളിലായാണ് ഈ മൊബൈൽ ഫോൺ ഇറങ്ങുന്നത്. 6 GB റാമും 64 GB സ്റ്റോറേജ് വരുന്ന ഒരു മൊബൈലും, അതുപോലെ തന്നെ 8 GB റാമും 128 GBയിലും 12 GB റാമും 256 GB സ്റ്റോറേജ് സ്പേസിലുമാണ് മൊബൈൽ വരുന്നത്. 3 നിറങ്ങളിലാണ് ഇപ്പോൾ വരുന്നത്. ഗ്രേ ആഷ്, ഗ്രേ ഒനിക്സ്, ബ്ലൂ മാർബിൾ, അങ്ങനെ 3 നിറങ്ങളിലാണ് ഈ മൊബൈൽ ലഭിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കാണാം, വൺ പ്ലസ് നോഡിൻ്റെ ഫോണാണ് മുകളിലിരിക്കുന്നത്. ദിസ് ഈസ് വേ നോഡ് എഫ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് കവറാണ് നൽകിയിരിക്കുന്നത്. ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ് സെൻസറും നൽകിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫേസ് റെക്കഗ്നൈസേഷനുമുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് മൊബൈൽ മാറ്റി വെക്കാം. അപ്പോൾ മൊബൈൽ വെക്കാൻ ഒരു ബ്ലാക്ക് കേസ് ഉണ്ടായിരുന്നു, അതിനെ മാറ്റി വെക്കാം. അടുത്തതായി ഒരു ബ്ലാക്ക് ബോക്സാണ്, അതിനകത്ത് TP കേസുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലൂ കളർ വെൽക്കം ലെറ്റർ നൽകിയിട്ടുണ്ട്, ഒരു വെൽക്കം ലെറ്ററാണ്. അതിന് താഴെയായിട്ട് മറ്റു ബോക്സ് കൂടി നൽകിയിട്ടുണ്ട്. ആ ബോക്സിനകത്താണ് സിം ഇജക്റ്റഡ് പിന്ന് നൽകിയിരിക്കുന്നത്. വൺ പ്ലസ് നോഡിൻ്റെ ഒരു സ്റ്റിക്കറും കാണാവുന്നതാണ്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിക്കറാണ്. അതുപോലെ തന്നെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് നൽകിയിട്ടുണ്ട്. റെഡ് കേബിൾ ക്ലബിൻ്റെ ഒരു മെമ്പർഷിപ്പ് കാർഡും നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന TPA കേസ് നോക്കാം. ഇതൊരു ട്രാൻസ്പെറൻറ്റ് TPA കേസാണ്, നല്ലൊരു ടെക്സ്ചറൊക്കെ നൽകിയിട്ടുള്ള ഒരു ഡിസൈനുള്ള ഒരു TPA കേസാണ്. നോർമലി നമുക്ക് കിട്ടുമ്പോഴത്തേക്കെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കേസാണ് കിട്ടിയിരുന്നത്. അപ്പോൾ വൺ പ്ലസ് നോഡിന് മാത്രമായിട്ട് പുതുതായിട്ടൊരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ചാർജർ കേബിൾ എന്ന് പറയുന്ന USB Type-C പോർട്ട് ചാർജർ കേബിളാണ്. റെഡ് കളറാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിന് സപ്പോർട്ടാവുന്ന ഒരു അഡാപ്റ്ററാണ് അടുത്തത്. 30T വാർ ചാർജറാണ് നൽകിയിരിക്കുന്നത്. 4115 mAh ബാറ്ററി ബാക്കപ്പാണ് ലഭിക്കുന്നത്. ഈ ഫോണിൽ നിന്ന് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ 5G സപ്പോർട്ടുള്ളതാണ്. ഇപ്പോൾ 5G വരുവാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോൺ കൂടെയാണ് വൺ പ്ലസ് നോഡ്. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് പോവാം. ആ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒന്ന് മാറ്റിക്കളയാം. ഇനിയും നമുക്ക് ഡിസ്പ്ലേ നോക്കാം. 6.44 90Hz AMOLED ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ് സെൻസറും നൽകിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫേസ് റെക്കഗ്നൈസേഷനും ഉണ്ട്. പുറകിലെ ബാക്ക് കേസ് എന്ന് പറയുന്നത് ഗ്ലാസ് കൊണ്ട് നിർമ്മിതമാണ്. ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷനും നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഡിസ്പ്ലേക്കും ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷനും നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പുറകിലുള്ള ആ സ്റ്റിക്കറൊന്ന് മാറ്റി നോക്കാം. പുറകിൽ നോക്കുകയാണെങ്കിൽ വൺ പ്ലസ് എന്ന ലോഗോ നൽകിയിട്ടുണ്ട്, വൺ പ്ലസ് എന്ന ടെക്സ്റ്റും കൊടുത്തിട്ടുണ്ട്. സൈഡിലാണ് വോളിയം കീസ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലാണ് പവർ ബട്ടണും സ്ലൈഡർ ബട്ടണും നൽകിയിരിക്കുന്നത്. ഏറ്റവും താഴെയാണ് സിം ട്രേ നൽകിയിരിക്കുന്നത്. ഡ്യുവൽ സിം ഇടാൻ കഴിയുന്ന സിം ട്രേ ആണ്. അഡീഷണൽ SD കാർഡൊന്നും തന്നെ ഇടാൻ സാധിക്കുന്നതല്ല. അതിൻ്റെ അടുത്തായി ഒരു നോയിസ് ക്യാൻസലേഷൻ മൈക്കും Type-C ചാർജ് പോർട്ടും കാണാവുന്നതാണ്. ഒരു ലീനിയർ സിംഗിൾ സ്പീക്കർ ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. സിംഗിൾ സ്പീക്കർ ആണെങ്കിലും നല്ല മികച്ച വോളിയം നൽകുന്ന ഫോൺ തന്നെയാണ് വൺ പ്ലസ് നോഡ്. പുറകിൽ 4 ക്യാമറ നൽകിയിട്ടുണ്ട്. പ്രൈമറി ക്യാമറ എന്ന് പറയുന്ന 48 MP സോണിയുടെ 1MX 5.8 സെൻസർ അടങ്ങിയ ഒരു ക്യാമറയാണ്. ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഇലക്ട്രോണിക് സ്റ്റെബിലൈസേഷനും ഇൻക്ലൂഡഡ് ആണ്. മറ്റൊരു ക്യാമറ എന്ന് പറയുന്നത് 8 MP 190° വൈഡ് ആയിട്ടുള്ള ഫോട്ടോ വീഡിയോ എടുക്കാൻ കഴിയുന്ന ഒരു ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. 2 MP മാക്രോ ക്യാമറയും അതുപോലെ തന്നെ 5 MP ഡെപ്ത് സെൻസറും നൽകിയിട്ടുണ്ട്.
ഫ്രണ്ടിൽ രണ്ട് ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. 32 MP ക്യാമറയും അതുപോലെ തന്നെ 8 MP വൈഡ് ആംഗിൾ ക്യാമറയാണ് നൽകി. ബ്ലൂടൂത്ത് വെർഷൻ 5.1 ആണ്. വൺ പ്ലസ് നോഡിൻ്റെ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന അത്യാവശ്യം വേണ്ടി വരുന്ന ആപ്ലിക്കേഷൻസ് മാത്രമാണ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വൺ പ്ലസ് നോഡിൻ്റെ ക്യാമറ ക്വാളിറ്റി എങ്ങനെയുണ്ട് നോക്കാം. ജസ്റ്റ് വൺ പ്ലസ് 7 പ്രോയുമായിട്ടും ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാണ്. ഇനി നമുക്ക് വൺ പ്ലസ് നോഡും വൺ പ്ലസ് 7 പ്രോയുമായിട്ട് ഒന്ന് ക്യാമറ കമ്പാരിസൺ നോക്കാം. വൺ പ്ലസ് 7 പ്രോയിൽ നോർമൽ നമ്മൾ കാണുന്ന വിഷ്വൽസ് ആണ് നമുക്ക് നൽകുന്നത് ആ ക്യാമറ ക്വാളിറ്റിയിൽ. പക്ഷേ വൺ പ്ലസ് നോഡിൽ ക്യാമറയെ നൽകുന്നത് ഒരു വൈറ്റ് ബാലൻസ് കൂടി, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്, വൈറ്റ് ബാലൻസ് ഒക്കെ നല്ല കൂടിയിട്ടാണ് അതിൽ വരുന്നത്, ഇമേജ് ക്വാളിറ്റി വരുന്നത്. വീഡിയോ ഫ്രെയിം റേറ്റുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. 30 ഫ്രെയിം റേറ്റിലും 60 ഫ്രെയിം റേറ്റിലും 4K നമുക്കിതിലൂടെ ഇൻക്ലൂഡ് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ തുറന്ന് ജസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ മാത്രമാണ്, ഡീറ്റെയിൽ റിവ്യൂ ഒന്നുമില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക.